ദ ഡീപ് ഡൈവിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഒരു ഒരു 90 വർഷം പിന്നോട്ട് പോയിട്ടാണ്. 1930 നടന്ന ഒരു ചരിത്ര സംഭവം, മലങ്കര കത്തോലിക്ക പുനരൈക്യം. അപ്പോൾ ഇത് വെറുമൊരു ചരിത്രം പറയലല്ല, അന്നത്തെ ആ സംഭവം എങ്ങനെയാണ് ഇന്നത്തെ കേരളത്തിലെ ക്രൈസ്തവ സമുദായത്തിന് ഒരു ജീവശ്വാസമായി മാറുന്നത്. അതാണ് നമ്മൾ ഇന്ന് കുറച്ചുകൂടി ആഴത്തിൽ നോക്കാൻ പോകുന്നത്. നമ്മുടെ കയ്യിലുള്ളത് ദ മലങ്കര കാത്തലിക് റീയൂണിയൻ യൂണിറ്റി ഇൻ ഫെയ്ത്ത് ആൻഡ് ട്രഡീഷൻ എന്ന പഠനത്തിലെ ചില കാര്യങ്ങളും പിന്നെ ഈ വാർഷികാചരണങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളും സഭാ നേതാക്കൾ ഈയിടെ പറഞ്ഞ കാര്യങ്ങളുമൊക്കെയാണ്. ശരി, അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ? ഈ പുനരൈക്യം, ആ വാക്കിൽ തന്നെ ഒരു പ്രത്യേകതയുണ്ട്. ഇതൊരു മതമാറ്റമല്ലായിരുന്നല്ലോ. അല്ല, അതൊരു പ്രധാന പോയിന്റാണ്. ഇതൊരു കൺവേർഷൻ ആയിരുന്നില്ല, മറിച്ച് നിലവിലുണ്ടായിരുന്ന അവരുടെ പാരമ്പര്യങ്ങൾ, ആരാധനാക്രമം, അതെല്ലാം നിലനിർത്തിക്കൊണ്ട് കത്തോലിക്കാ സഭയുടെ കൂട്ടായ്മയിലേക്ക് തിരികെ വരികയായിരുന്നു. തിരികെ വരവ്. അപ്പോ യോഹന്നാൻ 17:21 യേശു പ്രാർത്ഥിച്ചില്ലേ, എല്ലാവരും ഒന്നായിരിക്കണം എന്ന്? ഒരുപക്ഷേ ആ ഒരു ആശയത്തിന്റെ പ്രായോഗിക രൂപമാണോ ഈ പുനരൈക്യം? ഇന്നത്തെ കേരളത്തിൽ അതിന് എന്ത് പ്രസക്തിയുണ്ട്? നമുക്കങ്ങോട്ട് വരാം. ആദ്യം എന്താണ് 1930 സെപ്റ്റംബർ 20 കൊല്ലത്ത് കൃത്യമായി സംഭവിച്ചത്? അവിടെ തുടങ്ങാം. അതൊരു നിർണായക ദിവസമായിരുന്നു. അന്നത്തെ യാക്കോബായ സുറിയാനി സഭയിലെ 2 പ്രമുഖ മെത്രാപ്പോലീത്തമാർ, മാർ ഇവാനിയോസ്, മാർ തിയോഫിലോസ്, അവരും അവരെ പിന്തുണച്ച ഒരു വിഭാഗം വൈദികരും വിശ്വാസികളും കത്തോലിക്ക സഭയുമായിട്ടൊരു പൂർണ്ണ കൂട്ടായ്മ പുനഃസ്ഥാപിച്ചു. ആ വാക്ക് ശ്രദ്ധേയമാണ്. അതെ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, അവർ അവരുടെ ആ വെസ്റ്റ് സിറിയാക് ലിറ്റർജി, അതായത് പാശ്ചാത്യ സുറിയാനി ആരാധനാക്രമ പാരമ്പര്യം, അവരുടെ സഭാപരമായ വ്യക്തിത്വം, അതൊന്നും ഉപേക്ഷിച്ചില്ല. ഓക്കെ. അപ്പൊ അതുകൊണ്ടാണ് പുനരൈക്യം എന്ന് പറയുന്നത്, മതപരിവർത്തനം എന്നതിനേക്കാൾ. കൃത്യമായി പറഞ്ഞാൽ അതുതന്നെ. ഇതൊരു തിരിച്ചുവരവായിരുന്നു. അവർ ഓൾറെഡി കത്തോലിക്ക കൂട്ടായ്മയുടെ ഭാഗമായിരുന്നല്ലോ ചരിത്രപരമായി. ആ ഒരു ബന്ധം പുനഃസ്ഥാപിക്കുകയായിരുന്നു. അവരുടെ ലിറ്റർജിയും പാരമ്പര്യങ്ങളും സഭാപരമായ ഘടനയുമെല്ലാം കത്തോലിക്ക സഭ അംഗീകരിച്ചു. ശരി. അങ്ങനെയാണ് സിറോ മലങ്കര കത്തോലിക്ക സഭ റോമുമായിട്ട് പൂർണ്ണ കൂട്ടായ്മയിലുള്ള, എന്നാൽ സ്വയമായിട്ട് ഭരണ സംവിധാനങ്ങളൊക്കെയുള്ള ഒരു സ്വയംഭരണ സഭയായിട്ട്, അതായത് സ്വയൂരിസ് ചേർച്ചായിട്ട് ഔദ്യോഗികമായിട്ട് രൂപം കൊള്ളുന്നത്. അതെ. ഇതിനു പിന്നിൽ വലിയ ദീർഘവീക്ഷണമുണ്ടായിരുന്നത് ദൈവദാസന്മാർ ഈവാനിയോസിനായിരുന്നു. അദ്ദേഹത്തിന്റെ ധൈര്യവും നേതൃത്വവുമാണ് ഇതിനു പിന്നിൽ. അപ്പൊ സ്വന്തം വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ട് ഒരു വലിയ കുടുംബത്തിലേക്ക് ചേക്കേറിയ പോലെ ഈ സംഭവം ഇതൊരു പഴയ ഓർമ്മ മാത്രമായിട്ട് നിൽക്കുകയാണോ, അതോ ഇപ്പോഴും സജീവമാണോ? എങ്ങനെയാണ് ഈ പുനരൈക്യ ദിനം ആളുകൾ ഓർക്കുന്നത്? സെപ്റ്റംബർ 20? അല്ലല്ല, അതൊരിക്കലും ഒരു വരണ്ട ഓർമ്മയല്ല. എല്ലാ വർഷവും വളരെ സജീവമായിട്ട് ആഘോഷിക്കുന്ന അല്ലെങ്കിൽ അനുസ്മരിക്കുന്ന ഒരു ദിവസമാണത്. പല തലങ്ങളുണ്ടതിന്. ഒന്ന്, തീർച്ചയായും ആരാധനാപരം. എല്ലാ പള്ളികളിലും നല്ല ആഘോഷമായിട്ടുള്ള കുർബാന ഉണ്ടാവും, ഹോളി കുർബോനോ. മാർ ഇവാനിയോസിനെയും മറ്റു പൂർവ്വപിതാക്കന്മാരെയും ഓർത്ത് പ്രത്യേക പ്രാർത്ഥനകൾ, കൃതജ്ഞതാ പ്രാർത്ഥനകളൊക്കെ ഉണ്ടാകും. ശരി. പിന്നെ ആത്മീയമായ ഒത്തുചേരലുകൾ, ഈ പടിയൽ എന്നൊക്കെ പറയില്ലേ, പുനരൈക്യ കൺവെൻഷനുകൾ. കേട്ടിട്ടുണ്ട്. ധ്യാനങ്ങൾ, സെമിനാറുകൾ. ഇതിലൂടെയെല്ലാം ആ ചരിത്രം, മാർ ഇവാനിയോസിന്റെ ജീവിതം, ഈ ഐക്യത്തിന്റെ പ്രാധാന്യം, ഇതൊക്കെ വീണ്ടും വീണ്ടും ഓർത്തെടുക്കും. പ്രത്യേകിച്ച് പുതിയ തലമുറയ്ക്കു വേണ്ടി മാർ ഇവാനിയോസിന്റെ നാമകരണത്തിനായുള്ള പ്രാർത്ഥനകളും സജീവമാണ്. ഓക്കെ. ആരാധനാപരം, ആത്മീയ സമ്മേളനങ്ങൾ. പിന്നെ സാമൂഹികവും സാംസ്കാരികവുമായ കാര്യങ്ങൾ. മാർ ഇവാനിയോസിന്റെ ജീവിതത്തെക്കുറിച്ചുള്ള പാട്ടുകൾ, സ്കിറ്റുകൾ, ചിലപ്പോൾ നാടൻ കലാരൂപങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. വിദ്യാഭ്യാസ സഹായമൊക്കെ നൽകാനുമായിട്ട് ഉപയോഗിക്കും. അതായത് വെറും ആഘോഷമല്ല, ഒരു സേവന ദിനം കൂടിയാണ്. അതെ. സേവനത്തിലൂടെയുള്ള ഒരു ഓർമ്മ പുതുക്കൽ. പിന്നെ തീർത്ഥാടനങ്ങളുണ്ട്, പ്രധാനമായിട്ടും തിരുവനന്തപുരം പട്ടം കത്തീഡ്രലിൽ. മാർ ഇവാനിയോസിന്റെ കബറിടം അവിടെയാണല്ലോ. അതെ, അവിടെയും. പിന്നെ റാണി പെരുന്നാട് ബഥനി ആശ്രമത്തിലും വലിയ സമ്മേളനങ്ങൾ നടക്കും. വിശ്വാസികൾ ഒരുമിച്ചുകൂടി പ്രാർത്ഥിക്കും. യുവജനങ്ങൾക്ക് ഇതിലെന്ത് പങ്കാണുള്ളത്? ഈ ചരിത്രമൊക്കെ അവർക്ക് തീർച്ചയായും അതിന് പ്രത്യേക ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. സൺഡേ സ്കൂളുകളില്, വേദപാഠ ക്ലാസുകളില് കുട്ടികൾക്ക് ഈ പുനരൈക്യം എന്താണെന്ന് പറഞ്ഞുകൊടുക്കും. അതായത് നമ്മുടെ തനിമയൊന്നും നഷ്ടപ്പെടുത്താതെയാണ് നമ്മൾ റോമുമായി കൂട്ടായ്മയിൽ വന്നത് എന്നുള്ള കാര്യം. ക്വിസ് മത്സരങ്ങൾ, ഉപന്യാസരചന ഒക്കെ നടത്താറുണ്ട്. അപ്പൊ ഇതൊരു
വെറുമൊരു വാർഷിക ഓർമ്മയല്ല. ഓരോ വർഷവും ആ ഐക്യത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ഒരു പുനരർപ്പണം പോലെയാണല്ലേ? തീർച്ചയായും അതൊരു നവീകരണമാണ്. ഐക്യത്തിനും ആ കത്തോലിക്ക വിശ്വാസത്തിനും ഒപ്പം തനതായ മലങ്കര പാരമ്പര്യങ്ങൾക്കുമുള്ള ഒരു പ്രതിബദ്ധത പുതുക്കൽ. ഭൂതകാല സ്മരണ മാത്രമല്ല, അതൊരു ജീവിക്കുന്ന അനുഭവമാണ്. നമ്മളിപ്പോൾ 2025 കടക്കുകയാണല്ലോ. 1930 നടന്ന സംഭവത്തിന്റെ ശതാബ്ദിയിലേക്ക് കടക്കുകയാണ് 2030. അപ്പോൾ ഈ കാലഘട്ടത്തിന് എന്തെങ്കിലും പ്രത്യേക ഒരുക്കങ്ങളോ കാര്യങ്ങളോ ഒക്കെ നടക്കുന്നുണ്ടോ? ഉണ്ട്, തീർച്ചയായും. സിറോ മലങ്കര കത്തോലിക്ക സഭ ശതാബ്ദി ആഘോഷങ്ങൾക്കുള്ള വലിയ ഒരുക്കത്തിലാണിപ്പോൾ. 2024 സെപ്റ്റംബർ മുതൽ ഈ 2025 സെപ്റ്റംബർ വരെ വചനവർഷമായിട്ടാണ് ആചരിക്കുന്നത്. വചനവർഷം? അതെ, ദൈവവചനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, ആഴപ്പെടുക എന്ന ലക്ഷ്യത്തോടെ. അത് കഴിഞ്ഞാൽ 2025 സെപ്റ്റംബർ 20 മുതൽ അടുത്തൊരു വർഷത്തേക്ക് കൂദാശകളുടെയും വിശ്വാസ പരിശീലനത്തിന്റെയും വർഷമായിരിക്കും വിഷയം. ഓക്കെ, കൂദാശകളും വിശ്വാസ പരിശീലനവും. അതെ. അപ്പോൾ വിശ്വാസ ജീവിതത്തിന്റെ അടിസ്ഥാന ശിലകളായ കൂദാശകളിലും അതുപോലെ വിശ്വാസം പകർന്നു കൊടുക്കുന്നതിലും കൂടുതൽ ഊന്നൽ നൽകുന്നൊരു വർഷമായിരിക്കും അത്. ഇതെല്ലാം ആ 2030 ശതാബ്ദി ലക്ഷ്യം വെച്ചുള്ള യാത്രയാണ്. ശരി. അപ്പോൾ ഇവിടെയാണ് എനിക്ക് തോന്നുന്നത് കാര്യങ്ങൾ കൂടുതൽ ആഴത്തിലേക്ക് പോകുന്നത് എന്ന്. താങ്കൾ ഈ ഐക്യം, കൂട്ടായ്മ എന്നൊക്കെ പറഞ്ഞല്ലോ. യോഹന്നാൻ 17:21 എല്ലാവരും ഒന്നായിരിക്കണം എന്നുള്ള ക്രിസ്തുവിന്റെ പ്രാർത്ഥന ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഒരു കാതൽ തന്നെയാണത്. ഈ പുനരൈക്യം ആ പ്രാർത്ഥനയുമായിട്ട് എങ്ങനെയാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്? അത് വളരെ അടിസ്ഥാനപരമായ ബന്ധമാണ്. യോഹന്നാൻ 17:21 വെറുമൊരു ഓർഗനൈസേഷണൽ യൂണിറ്റിയെക്കുറിച്ചല്ല പറയുന്നത്. അതൊരു ആത്മീയ ഐക്യമാണ്. പരസ്പര സ്നേഹത്തിൽ, കൂട്ടായ്മയിൽ, ഒരേ വിശ്വാസത്തിൽ, കൂദാശകളിലുള്ള പങ്കുപറ്റലിൽ അങ്ങനെ ഒരുമിക്കുമ്പോൾ ആ ഐക്യം കണ്ട് ലോകം യേശുവിനെ വിശ്വസിക്കണം. അതാണ് അതിന്റെ മിഷണറി തലം. ശരി. അപ്പോൾ 1930 പുനരൈക്യത്തിന്റെ ലക്ഷ്യവും അതുതന്നെയായിരുന്നു. ക്രിസ്തു ആഗ്രഹിച്ച ആ ഐക്യത്തിലേക്ക്, ആ കൂട്ടായ്മയിലേക്ക് തിരികെ വരിക. അതുകൊണ്ട് യോഹന്നാൻ 17:21 പുനരൈക്യത്തിന്റെ ആത്മാവാണെന്ന് പറയാം. അങ്ങനെയെങ്കിൽ ആ ഒരു ആത്മാവ്, ആ ഒരു ദർശനം ഇന്നത്തെ കേരളത്തിൽ നമുക്കറിയാമല്ലോ. ഒരുപാട് ക്രൈസ്തവ വിഭാഗങ്ങളുണ്ട്. സീറോ മലബാർ, ലാറ്റിൻ, യാക്കോബായ, ഓർത്തഡോക്സ്, മാർത്തോമ, CSI, അങ്ങനെ. ചില വിഭാഗങ്ങൾ തമ്മിൽ അത്ര രസത്തിലുമല്ല കാര്യങ്ങൾ. അപ്പോൾ ഈയൊരു സാഹചര്യത്തിൽ 1930 പുനരൈക്യം നൽകുന്ന സന്ദേശം എന്താണ്? എങ്ങനെയാണിത് ഇന്നത്തെ ഒരു ജീവശ്വാസമാകുന്നത്? തീർച്ചയായും ഇന്നത്തെ സാഹചര്യത്തിൽ അതിന്റെ പ്രസക്തി ഒട്ടും കുറഞ്ഞിട്ടില്ല, കൂടിയിട്ടേയുള്ളൂ. നമുക്കൊരു 4-5 കാര്യങ്ങൾ നോക്കാം. ഓക്കെ. 1, സഭകൾ തമ്മിലുള്ള ഐക്യത്തിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ. എക്യുമെനിസം എന്ന് പറയില്ലേ, അതില് സീറോ മലങ്കര സഭ വളരെ സജീവമായിട്ട് പങ്കെടുക്കുന്നുണ്ട്. ഉദാഹരണത്തിന് എല്ലാ വർഷവും നടക്കുന്ന ക്രൈസ്തവ ഐക്യ പ്രാർത്ഥനാ വാരം. ജാനുവരിയിൽ നടക്കുന്നത്. അതെ, അതിന്റെ സമാപന സമ്മേളനങ്ങളിലൊക്കെ മലങ്കര സഭയുടെ സാന്നിധ്യവും പങ്കാളിത്തവും ഉണ്ടാകാറുണ്ട്. 2025 തിരുവനന്തപുരത്ത് അങ്ങനെയൊരു സമ്മേളനം നടന്നു. അവിടെ പല സഭകളുടെ മേലധ്യക്ഷന്മാർ ഒന്നിച്ചു വന്നു. അതുപോലെ AMU അസോസിയേഷൻ ഓഫ് മിഷണറീസ് ഓഫ് യൂണിറ്റി, ഐക്യത്തിനായുള്ള മിഷണറിമാരുടെ കൂട്ടായ്മ. അതൊരു മലങ്കര സംരംഭമാണോ? അതെ, അവരുടെ ലക്ഷ്യം തന്നെ മറ്റു ക്രൈസ്തവ വിഭാഗങ്ങളുമായും മറ്റു മതസ്ഥരുമായുമുള്ള ഒരു ജീവിത സംഭാഷണം, ഡയലോഗ് ഓഫ് ലൈഫ് നടത്തുക എന്നതാണ്. അതായത് തർക്കങ്ങളല്ല, മറിച്ച് സൗഹൃദത്തിലൂടെയും സഹകരണത്തിലൂടെയുമുള്ള ഒരുമ. ഇതെല്ലാം യോഹന്നാൻ 17:21 പ്രാവർത്തികമാക്കാനുള്ള ശ്രമങ്ങളാണ്. ശരിയാണ്. 2, ഈ ഐക്യം എന്നത് വെറുതെ പറയുക മാത്രമല്ല, അത് പരസ്യമായി കാണിക്കുകയും ചെയ്യുക എന്നുള്ളത് പ്രധാനമാണ്. ഉദാഹരണത്തിന്, അടുത്ത കാലത്ത് കോഴിക്കോട് പുതിയ ലത്തീൻ മെത്രാപ്പോലിത്ത സ്ഥാനമേറ്റപ്പോൾ ആ ചടങ്ങിൽ സിറോ മലങ്കര സഭയുടെ പ്രതിനിധികൾ പങ്കെടുത്തത് ശ്രദ്ധേയമായിരുന്നു.
അത് കത്തോലിക്കാ സഭയ്ക്കുള്ളിലെ തന്നെ വിവിധ റീതുകൾ തമ്മിലുള്ള ഐക്യത്തിന്റെയും പരസ്പര ബഹുമാനത്തിന്റെയും ഒരു വിസിബിൾ സൈനാണ്. അതുപോലെ മാർ ഇവാനിയോസിന്റെ ഓർമ്മപ്പെരുന്നാളുകളിൽ വത്തിക്കാനിൽ നിന്നുള്ള പ്രതിനിധികൾ വന്ന് അദ്ദേഹത്തിന്റെ ഐക്യം, വിശുദ്ധി, സേവനം ഈ ആശയങ്ങളൊക്കെ എടുത്തു പറയുന്നത് കാണാം. അപ്പോ പുനരൈക്യം എന്നത് ചരിത്രത്തിൽ ഒതുങ്ങി നിൽക്കുന്നില്ല, അതൊരു ജീവിക്കുന്ന ദർശനമാണെന്ന് ഇത് ഓർമ്മിപ്പിക്കുന്നു. ശരിയാണ്. മൂന്നാമത്തത് ഒരുപക്ഷെ ഇന്നത്തെ കേരളത്തിൽ ഏറ്റവും പ്രസക്തമായത് ഇതായിരിക്കും. അതായത് വിഭജനങ്ങളുടെ ഒരു കാലത്ത് പുനരൈക്യം ഒരു ബദൽ മാതൃക നൽകുന്നു. എങ്ങനെ? ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, കേരളത്തിൽ എത്രയോ സഭകളുണ്ട്, ചിലർ തമ്മിൽ വലിയ തർക്കങ്ങളുണ്ട്, പ്രത്യേകിച്ചും ഓർത്തഡോക്സ് യാക്കോബായ വിഭാഗങ്ങൾ തമ്മിൽ സ്വത്തുകളെ ചൊല്ലി, പള്ളികളെ ചൊല്ലി. അതെ, അത് വലിയ പ്രശ്നമാണ്. പാരമ്പര്യം, നമ്മുടെ ആരാധനാക്രമം അതൊന്നും നഷ്ടപ്പെടുത്താതെ തന്നെ യോജിക്കാൻ സാധിക്കും, ഒന്നിക്കാൻ സാധിക്കും. ഇതൊരു വൈവിധ്യത്തിലെ ഐക്യത്തിന്റെ ശക്തമായ ഉദാഹരണമാണ്. തർക്കിച്ചു നിൽക്കുന്നവർക്ക് ഇതൊരു പാഠമാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. നാലാമതായിട്ട്, ഈ ഐക്യബോധം പ്രായോഗിക തലത്തിൽ സഹകരണത്തിന് വലിയ പ്രചോദനമാകും. വിദ്യാഭ്യാസം, ആരോഗ്യം, സാമൂഹിക സേവനം ഈ മേഖലകളിലൊക്കെ എല്ലാ ക്രൈസ്തവ സഭകളും പ്രവർത്തിക്കുന്നുണ്ട്. ഒന്നിച്ചു നിന്നാൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഒന്നിച്ചു പ്രവർത്തിച്ചാൽ അതിന്റെ ഫലം കൂടും. പുനരൈക്യത്തിന്റെ ആ ഒരു ചൈതന്യം അത്തരം സഹകരണങ്ങൾക്ക് ഒരു ഊർജം നൽകും. അപ്പോൾ ഈ ഐക്യത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ സഭാ നേതാക്കളുടെ വാക്കുകളിലും പ്രവൃത്തികളിലും കൂടുതലായി കാണുന്നുണ്ടോ? എന്താണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്? ഉണ്ട്, തീർച്ചയായും ഉണ്ട്. ഐക്യത്തിന്റെ പ്രാധാന്യം എടുത്തു പറയുന്ന ഒരുപാട് സന്ദർഭങ്ങൾ ഈ അടുത്ത കാലത്തുണ്ടായിട്ടുണ്ട്. ചില ഉദാഹരണങ്ങൾ പറയാം. പറയൂ. ഒന്ന്, 2024 നടന്ന നിലയ്ക്കൽ എക്യുമെനിക്കൽ ട്രസ്റ്റിന്റെ റൂബി ജൂബിലി. അവിടെ സിറോ മലങ്കര, മാർത്തോമ, ഓർത്തഡോക്സ്, യാക്കോബായ, CSI ഈ 5 പ്രധാന എപ്പിസ്കോപ്പൽ സഭകളുടെ നേതാക്കൾ പങ്കെടുത്തു. നിലയ്ക്കൽ പ്രസ്ഥാനം. അതെ, ആ സമ്മേളനത്തിലെ പ്രധാന ചർച്ചാവിഷയം തന്നെ ഇതായിരുന്നു. നമുക്കിടയിൽ വ്യത്യാസങ്ങളുണ്ട്, പക്ഷെ അതിനപ്പുറം നമ്മളെ ഒന്നിപ്പിക്കുന്ന ക്രിസ്തുവിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിന് ഒരുമിച്ച് സാക്ഷ്യം വഹിക്കണം. ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ മെത്രാക്കോലിത്തയും മാർ തോമസ് തരയിൽ പിതാവുമൊക്കെ ഈ ഒരുമയുടെ ആവശ്യകതയെക്കുറിച്ച് അവിടെ സംസാരിച്ചു. വെല്ലുവിളികളെ നേരിടാൻ ഒന്നിച്ചു നിൽക്കണമെന്ന് ഓർമ്മിപ്പിച്ചു. പിന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പ തന്നെ 2024 നവംബറിൽ മാർത്തോമ സഭാ നേതാക്കളെ കണ്ടപ്പോൾ പറഞ്ഞത് വളരെ ശ്രദ്ധേയമാണ്. മാർപ്പാപ്പ യോഹന്നാൻ 17.21 ഉദ്ധരിച്ചുകൊണ്ടാണ് സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞു, നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ നമ്മൾ കൂടുതൽ അടുക്കും. ലോകം നമ്മെ വിശ്വസിക്കണമെങ്കിൽ ഈ ഒരുമ അനിവാര്യമാണ്. അത് വലിയൊരു സന്ദേശമാണ്. തീർച്ചയായും. ഇത് സഭകൾ തമ്മിലുള്ള സഹകരണത്തിന് വലിയ പ്രോത്സാഹനമാണ് നൽകുന്നത്. പിന്നെ കത്തോലിക്ക മലങ്കര ഓർത്തഡോക്സ് സംയുക്ത കമ്മീഷന്റെ മീറ്റിംഗുകൾ നടക്കുന്നുണ്ട്. അവിടെയും ലക്ഷ്യം പരസ്പരം മനസ്സിലാക്കുക, കൂദാശപരമായ കാര്യങ്ങളിൽ സാധ്യമെങ്കിൽ സഹകരിക്കുക എന്നൊക്കെയാണ്. ശരി. നമ്മുടെ സിറോമലങ്കര സഭയുടെ തലവനായ കാർഡിനൽ ബസേലിയസ് ക്ലീമിസ് ബാവ അദ്ദേഹം സ്ഥിരമായി പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് നമ്മൾ സാർവത്രിക കത്തോലിക്ക സഭയുടെ ഭാഗമാണ്, അതേസമയം നമ്മുടെ പൗരസ്ത്യ തനിമയും പാരമ്പര്യവും കാത്തുസൂക്ഷിക്കുകയും വേണം. ഇന്ത്യ പോലൊരു രാജ്യത്ത് ക്രിസ്ത്യാനികൾ ഒരു ന്യൂനപക്ഷമായിരിക്കുമ്പോൾ നമ്മൾ തമ്മിൽ തല്ലി നിൽക്കാതെ ഒരുമിച്ച് നിന്ന് നമ്മുടെ വിശ്വാസത്തിനും മൂല്യങ്ങൾക്കും വേണ്ടി സാക്ഷ്യം വഹിക്കണം. അതാണ് അദ്ദേഹം എപ്പോഴും ഊന്നിപ്പറയുന്നത്. അപ്പോൾ ഈ ഉദാഹരണങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഒരു പുതുമായ രീതി കാണുന്നുണ്ട്. വെറുതെ ഐക്യമെന്ന് പറയുകയല്ല, അതിന് പ്രായോഗികമായ വഴികൾ തേടുന്നു, പരസ്പരം ബഹുമാനിക്കുന്നു. പിന്നെ ലോകത്തിനു മുന്നിൽ ഒരു വിശ്വസനീയമായ സാക്ഷ്യം നൽകണമെങ്കിൽ ഈ ഐക്യം കൂടിയേ തീരൂ എന്നൊരു തിരിച്ചറിവ് എല്ലാവർക്കുമുണ്ട്. ശരി, അപ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് വരാം. ഇതെല്ലാം കൂടി എന്താണ് അർത്ഥമാക്കുന്നത്? പുനരൈക്യം മുന്നോട്ട് വെച്ച ഒരു ആശയം, തനിമ നിലനിർത്തിക്കൊണ്ടുള്ള ഐക്യം, അത് ഇന്നത്തെ കേരളത്തിൽ, ഇന്നത്തെ സാമൂഹിക രാഷ്ട്രീയ സഭാ സാഹചര്യങ്ങളിൽ എന്തുകൊണ്ടാണ് ഇത്ര നിർണായകമാകുന്നത്? എന്തുകൊണ്ടാണ് നമ്മൾ ഇതിനെ ഒരു ജീവശ്വാസമെന്ന് വിളിക്കുന്നത്? അതിന് ഇന്നത്തെ കേരളം എങ്ങനെയാണ് എന്ന് നമ്മളൊന്ന് നോക്കണം, അല്ലേ? അതെ. ഒന്ന്, രാഷ്ട്രീയമായും സാമുദായികമായുമൊക്കെ ഒരു ധ്രുവീകരണം നടക്കുന്നുണ്ട്. ചില സമയങ്ങളിൽ ന്യൂനപക്ഷങ്ങൾക്കൊരു അരക്ഷിതാവസ്ഥ തോന്നിയേക്കാം. ശരിയാണ്. 2, പുതിയ തലമുറ. അവർക്ക് ഈ പഴയ വഴക്കുകളിലോ വിഭാഗീയതകളിലോ വലിയ താൽപ്പര്യമൊന്നുമില്ല.
അവർക്ക് വേണ്ടത് കുറച്ചുകൂടി ആത്മാർത്ഥതയുള്ള ഒന്നിച്ചു നിൽക്കുന്ന ഒരു ക്രൈസ്തവ മാതൃകയാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ക്രിസ്ത്യാനികൾ തന്നെ പരസ്പരം ഭിന്നിച്ചു നിന്നാൽ അത് പൊതുസമൂഹത്തിൽ അവരുടെ ശബ്ദത്തെ വല്ലാതെ ദുർബലപ്പെടുത്തും. ക്രെഡിബിലിറ്റി നഷ്ടപ്പെടും. അതെ, ക്രിസ്തു സ്നേഹത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ സ്വന്തം കൂട്ടത്തിൽ സ്നേഹവും ഐക്യവും ഇല്ലെങ്കിൽ പിന്നെ ആര് വിശ്വസിക്കും? അതാണ് ചോദ്യം. അതുകൊണ്ട് ദൃശ്യമായ ഐക്യം ഇന്ന് വളരെ പ്രധാനപ്പെട്ടതാണ്. യോഹന്നാൻ 17:21 വീണ്ടും വരുന്നു. ലോകം വിശ്വസിക്കാൻ. അത് തന്നെ. പിന്നെ പ്രായോഗികമായി നോക്കിയാൽ വിദ്യാഭ്യാസം, ആരോഗ്യം, സാമൂഹ്യനീതി ഈ രംഗങ്ങളിലൊക്കെ ക്രൈസ്തവ സമൂഹത്തിന് വലിയ പങ്കുണ്ട്. ഒന്നിച്ചു നിന്നാൽ, ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചാൽ അതിന്റെ സ്വാധീനം കൂടും. മറ്റു മതവിഭാഗങ്ങളുമായി സംസാരിക്കുമ്പോഴും സാമൂഹിക പ്രശ്നങ്ങളിൽ ഇടപഴകുമ്പോഴും ഒരു ഐക്യ നിലപാടുണ്ടെങ്കിൽ അതിന് കൂടുതൽ അംഗീകാരം കിട്ടും. അപ്പോ ഈ പശ്ചാത്തലത്തിലാണ് പുനരൈക്യം ഒരു ജീവശ്വാസമാകുന്നത്. അതെ, കാരണം ഒന്ന് അത് കാണിച്ചു തരുന്നു, ഐക്യം സാധ്യമാണ്, അതും സ്വന്തം വ്യക്തിത്വം അടിയറ വെക്കാതെ തന്നെ. ഇതൊരു മോഡലാണ്, മറ്റ് സഭകൾക്ക് ഒരു പ്രചോദനമാണ്. 2, ഈ പുനരൈക്യ ആഘോഷങ്ങൾ പലപ്പോഴും മറ്റ് സഭാനേതാക്കളെയും വിശ്വാസികളെയും ഒരുമിച്ച് കൊണ്ടുവരാറുണ്ട്. അത് സംഭാഷണത്തിന്, സഹകരണത്തിന് ഒരു പ്ലാറ്റ്ഫോമാകുന്നു. ശരി. 3, ഓരോ വർഷവും ഈ ആഘോഷങ്ങൾ നടക്കുമ്പോൾ ഐക്യത്തിനു വേണ്ടിയുള്ള ആ പ്രതിബദ്ധത പുതുക്കാൻ അതൊരവസരമാണ്. 4, ഏറ്റവും പ്രധാനമായി ഈ തർക്കങ്ങളുടെയും ഭിന്നതകളുടെയും നടുവിൽ അനുരഞ്ജനത്തിനും കൂട്ടായ്മയ്ക്കും ഒരു സാധ്യതയുണ്ട് എന്നൊരു പ്രത്യാശയുടെ സന്ദേശം ഇത് നൽകുന്നു. അതുകൊണ്ടാണ് അതൊരു ജീവശ്വാസം എന്ന് പറയാൻ കാരണം. അതൊരു പ്രതീക്ഷയാണ്. പക്ഷേ ഇത് കേൾക്കുമ്പോൾ എല്ലാം ഭംഗിയായി തോന്നുന്നു. എന്നാൽ ഈ ഐക്യത്തിലേക്കുള്ള വഴിയത്ര എളുപ്പമല്ലല്ലോ. എന്തൊക്കെയാണിതിലെ പ്രധാന തടസ്സങ്ങൾ, വെല്ലുവിളികൾ? തീർച്ചയായും വെല്ലുവിളികളില്ലാതെയല്ല. നമ്മൾ യാഥാർത്ഥ്യബോധത്തോടെ തന്നെ അതിനെ കാണണം. ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാം. പറയൂ. 1, വെറും ഉപരിപ്ലവമായ സൗഹൃദത്തിൽ നിന്നോ സഹകരണത്തിൽ നിന്നോ കൂദാശപരമായതും ദൈവശാസ്ത്രപരമായ ആഴത്തിലുള്ളൊരു കൂട്ടായ്മയിലേക്ക് എത്തുക എന്നത് വളരെ സങ്കീർണമാണ്. അതിന് ഒരുപാട് തുറന്ന സംവാദങ്ങൾ വേണം, വിട്ടുവീഴ്ചകൾ വേണ്ടിവരും. ചരിത്രപരമായ പല കാര്യങ്ങളും അതിൽ ഘടകങ്ങളാണ്. ശരി. 2, ഈ പുനരൈക്യത്തിന്റെ ചരിത്രവും അതിന്റെ പ്രാധാന്യവും പുതിയ തലമുറയ്ക്ക് എങ്ങനെ കൈമാറുമെന്നുള്ളത് ഒരു വെല്ലുവിളിയാണ്. അവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇത് അവതരിപ്പിക്കണം. 3, ഇത് പറയാതെ വയ്യ. ചില സഭകൾക്കിടയിൽ നിലനിൽക്കുന്ന സ്വത്ത് തർക്കങ്ങൾ, സ്ഥാപനങ്ങളെ ചൊല്ലിയുള്ള തർക്കങ്ങൾ, ഇതൊക്കെ ഐക്യശ്രമങ്ങൾക്ക് വലിയ തടസ്സമാണ്. ഈ പ്രശ്നങ്ങൾക്ക് ആത്മാർത്ഥമായ പരിഹാരം കാണാതെ ഐക്യം പൂർണ്ണമാകില്ല. അതൊരു വലിയ കടമ്പയാണ്. അതെ. 4, ഈ ഐക്യശ്രമങ്ങളിൽ എല്ലാ സഭകൾക്കും, ചെറുതായാലും വലുതായാലും, എല്ലാ പാരമ്പര്യങ്ങൾക്കും തുല്യമായ ബഹുമാനവും പങ്കാളിത്തവും ഉണ്ടാകണം. ഒരു മേൽക്കോയ്മ മനോഭാവം ആർക്കുമുണ്ടാകാൻ പാടില്ല. ഈ വെല്ലുവിളികളെയൊക്കെ മറികടക്കാൻ അന്നത്തെ പുനരൈക്യത്തിന് കാരണമായ അതേ ദീർഘവീക്ഷണവും തുറന്ന മനസ്സും ഇന്നും ആവശ്യമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് 1930-ലെ മലങ്കര കത്തോലിക്ക പുനരൈക്യത്തെക്കുറിച്ച്, അതിന്റെ ചരിത്രത്തെക്കുറിച്ച്, അതെങ്ങനെയാണ് ഇന്ന് ആഘോഷിക്കപ്പെടുന്നതിനെക്കുറിച്ച്, അതിലെല്ലാം ഉപരിയായി ആ തനിമ നിലനിർത്തിക്കൊണ്ടുള്ള ഐക്യം എന്ന ആശയം ഇന്നത്തെ കേരളത്തിലെ ഒരു സങ്കീർണമായ ക്രൈസ്തവ പശ്ചാത്തലത്തിൽ എങ്ങനെ ഒരു വഴികാട്ടിയാകുന്നു, ഒരു പ്രത്യാശയാകുന്നു എന്നതിനെക്കുറിച്ചൊക്കെയാണ് സംസാരിച്ചത്. ഭൂതകാലത്തെ ഓർക്കുന്നത് വെറുതെ ഓർക്കാൻ വേണ്ടിയല്ല, മറിച്ച് വർത്തമാനകാലത്ത് പ്രവർത്തിക്കാൻ ഒരു ഊർജം കിട്ടാനാണ് എന്നൊരു ചിന്ത ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. തീർച്ചയായും. യോഹന്നാൻ 17:21 ആ പ്രാർത്ഥന, അത് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഐക്യമെന്നാൽ എല്ലാവരും ഒരേ അച്ചിൽ വാർത്തതുപോലെ ആകുക എന്നല്ല, നമ്മുടെ വൈവിധ്യങ്ങളെ ആഘോഷിച്ചുകൊണ്ട് തന്നെ ക്രിസ്തുവിൽ ഒന്നായിരിക്കുക, സ്നേഹത്തിൽ പങ്കുചേരുക, പരസ്പരം താങ്ങാവുക. 1930-ലെ ആ സംഭവം, അതിന്റെ പൈതൃകം, അത് കേരളത്തിലെ എല്ലാ ക്രൈസ്തവർക്കും ഒരു ആഹ്വാനമാണ്. വ്യത്യാസങ്ങൾക്കപ്പുറം പരസ്പരം മനസ്സിലാക്കാനും സഹകരിക്കാനും, ഭിന്നതയുടെ മതിലുകൾ തകർത്ത് സൗഹൃദത്തിന്റെ പാലങ്ങൾ പണിയാനും അത് നമ്മെ നിരന്തരം ഓർമ്മിപ്പിക്കുന്നു. ഞങ്ങളുടെ ശ്രോതാവായ നിങ്ങൾക്ക് ഒരു അവസാന ചിന്ത തന്നുകൊണ്ട് നിർത്താം. നിങ്ങളുടെ ചുറ്റുവട്ടത്ത്, അത് നിങ്ങളുടെ കുടുംബത്തിലോ ജോലിസ്ഥലത്തോ സൗഹൃദ വലയങ്ങളിലോ ആകാം, തനിമ നഷ്ടപ്പെടുത്താതെയുള്ള ഐക്യം എന്ന ഈ ആശയം എങ്ങനെ പ്രാവർത്തികമാക്കാൻ സാധിക്കും?
വ്യത്യസ്ത ചിന്താഗതികളുള്ളവർക്കിടയിൽ, വ്യത്യസ്ത പശ്ചാത്തലങ്ങളുള്ളവർക്കിടയിൽ എങ്ങനെ യോജിപ്പിന്റെ, സഹകരണത്തിന്റെ സാധ്യതകൾ കണ്ടെത്താൻ കഴിയും? ഒരുപക്ഷേ ഈ പുനരൈക്യത്തിന്റെ കഥ നിങ്ങൾക്കവിടെ ഒരു പ്രചോദനമായേക്കാം. ഒന്നാലോചിച്ചു നോക്കാവുന്നതാണ്. ഈ ആഴത്തിലുള്ള വിശകലനത്തിൽ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നതിന് നിങ്ങൾക്ക് നന്ദി. വീണ്ടും കാണാം.